ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹബീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു ചെമ്മീൻ റെസിപ്പിയുമായിട്ടാണ്. ചെമ്മീൻ ബോൾസ് ഇതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് വളരെ ഈസിയാണ്. ഇതിന് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ ഇതിനു വേണ്ടി 250 ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വേവിച്ചെടുത്തതാണ്. ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്താണ് ഇത് വേവിച്ചിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തത്, ഒരു മുട്ട, കുറച്ച് റസ്ക് പൊടി, കുറച്ച് കടലപ്പൊടി, ഉപ്പ്, ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇവ കൂടി ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് ഇതിനു വേണ്ട ഫില്ലിംഗ് റെഡിയാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം പൊടിയായി അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കേണ്ടതുണ്ട്. ഇത് ഏകദേശം നന്നായി ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു 8 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക് എന്നിവ കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ചെമ്മീൻ ഞാനിവിടെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെമ്മീനിൽ തന്നെ ആവശ്യത്തിനുള്ള എരിവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറാൻ വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് നന്നായി പൊടിച്ചെടുക്കേണ്ടതുണ്ട്. പൊടിച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് ഈ കൂട്ടുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ടിത് ചെറിയ ബോൾസാക്കി മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇതിങ്ങനെ കൈകൊണ്ട് തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്താലേ എല്ലാ ഭാഗത്തും നന്നായി ചേരുകയുള്ളൂ. ഈ രീതിയിൽ എല്ലാ ബോൾസാക്കി മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഒന്നുകൂടി കോട്ട് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കടലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് വെള്ളം കുറേശ്ശെയായി ചേർത്ത് നല്ലൊരു തിക്ക് ബാറ്ററിൽ ഇത് റെഡിയാക്കിയെടുക്കണം. ഏകദേശം ദോശമാവിൻ്റെ രൂപത്തിലാണ് നമുക്കിത് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ബാറ്ററിൽ ബോൾസ് മുക്കിയതിന് ശേഷം റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ ഓരോ ബോൾസും
ആദ്യം ബാറ്ററിൽ മുക്കി പിന്നീട് റസ്ക് പൊടിയിൽ കോട്ട് ചെയ്ത് മാറ്റി വെക്കേണ്ടതാണ്. ഈ സമയത്ത് നമുക്ക് എണ്ണ ചൂടാവാൻ വേണ്ടി ഗ്യാസ് സ്റ്റൗവിൽ വെക്കാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായതിനു ശേഷം വേണം ഇത് ഫ്രൈ ചെയ്ത് എടുക്കാൻ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ നന്നായി വേവിച്ചത് കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ എല്ലാ ബോൾസും ഞാനിവിടെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഡീപ് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസ് പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം നന്നായി മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ രീതിയിൽ എല്ലാ ബോൾസും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമുക്ക് കോരി പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഈ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഇനി മുതൽ ചെമ്മീൻ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് പോലും ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമാവും. വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്കിത് ഒരു വെറൈറ്റി ഡിഷായി റെഡിയാക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, അതുപോലെ ഇതിന് നല്ല ടേസ്റ്റുമാണ്. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇനി കൂടുതൽ ടേസ്റ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.